हेलो तिगरे पीसी ट्यूशन सेंटर ऑनलाइन ट्यूशन क्लास स्वागत एटाम क्लास इंग्लिश इंग्लिश फर्स्ट चैप्टर द मिस्टीरियस पिक्चर नालामत्ते सेशन आई नम्मल स्टोरी हु आर द कैरेक्टर्स टिल टिल इवड़े कैरेक्टर आर्चड्यूक ऑफ बैटनबर्ग कैप्टन ऑफ द गार्ड इज ऑलसो एन इंपॉर्टेंट कैरेक्टर कैप्टन ऑफ द गार्ड इन कैरेक्टर्स अब इवे डाइस संभव कई दिवस लेटर पढ़ी लेटर टिल वाज अपॉइंटेड एज ए नोटिस लेटर पढ़ी नोटिस Archduke of Battenberg appointed Till as a court painter. और एक court painter ने vacancy इंडाइन हो अब वो Till बंदे बंदे इन द खाली क्या ना Till बंदे बंदे Till और एक picture बंदे बंदे अवन बार अच्छा एक picture आर गया नो Virgin Mary डे एक picture बंदे नो कहीं का माता बंदे और एक पाटन बंदे बंदे आर क्या खाली क्या ना Archduke की ने खाली चु Archduke की ने खाली चुको Archduke का रा Duke as a court painter endu kandittane his picture edu picture aan retta edu picture aan retta avange virgin mary da picture kandittane avan ishta aa photo ishta pettu aa padam nalla ishta aayi adu kondu appo thane he appointed Till as a court painter aayittu appoint edu angane avaru bhakshana kravam parayilla enne appoint edengilum enikku vechunnattu vai I want to eat something appo avanu nalla oru supper okke koduthu avade vare nammal eduthathu page number 13 vare kaiya class la nammal eduthu endale page number 13 la vanna last il vanna bhakshana okke koduthu kaniyittu आर्चड्यूक्ट to his followers and when it descendants followers avane descend eid avante pin gamigale ini varum thalamurakke kaanan vendi ingane oru rajavu undayi nanchu avaru bittiman ariya don cheyirunnu decorate eid alangarichu oru oru rajakarmarude photo vechittundavum alle appo parayane ende oru photo avade vekkanam enidu vendita ende descendants ne ende pin gamigalkku vendite karena he said that we don't know when the god will summon me दैव विचालूक इवे भरी इन नमर वे ओर ओर कल आर्चड्यूक अवन फोटो अवे वेणमें आवश्यप As a court painter, or a court painter, I can say, what is the first thing the king demanded him? I asked him to do. Adi marakya marna picture aadi ane. Archduke inda thalle ne. Take you clearly reply. Kani le, lagun page number 13 le first paragraph ko thodangi ane. Take you clearly reply. Petta ne thille reply. Kyu clearly da suddenly. Raja hui gina avishu petta pata ne. मेपाइटिप आर्चड्यूक आर्चड्यूक स्लाइटेस्ट विश
സ്ലൈറ്റസ്റ്റ് ഏറ്റവും ചെറിയൊരു ആഗ്രഹം പോലും നിങ്ങൾ പറഞ്ഞോ, അത് എനിക്ക് കമാൻഡ് ആണ്, കമാൻഡ് ആജ്ഞാപിക്കുന്ന പോലെയാണ്. എന്നുവെച്ചാൽ രാജാവ് ആജ്ഞാപിച്ചതുപോലെ ഞാനത് ചെയ്യും. ഒരു ചെറിയൊരു ആഗ്രഹം പറഞ്ഞാൽ മതി. എന്ന് വെച്ചാൽ എന്താ, വാട്ട് എവർ ഹി വിൽ ആസ്ക്, എന്തൊക്കെ ആവശ്യപ്പെട്ടാലും ഐ വിൽ ഡു ഇറ്റ്, ഞാനത് ചെയ്തു തരാം. രാജാവ് എന്താവശ്യപ്പെട്ടാലും, ഇപ്പൊ ഇത് പടം വരക്കുകയല്ല, ഏറ്റവും സ്ലൈറ്റസ്റ്റ് ആയിട്ടുള്ള ചെറിയ എന്തെങ്കിലും ആവശ്യപ്പെട്ടാലും ഞാനത് തരാമെന്ന്. All the same, I do feel rather unhappy about painting your lordship all by yourself. പക്ഷെ എനിക്കൊരു വിഷമമുണ്ട്. അപ്പൊ പറയണേ, രാജാവ് എന്താവശ്യപ്പെട്ടാലും ഐ വിൽ ഡു ഇറ്റ്. ഇവിടെ ഒരു പിക്ചർ വരയ്ക്കാൻ പോലും ഞാനത് വരയ്ക്കാം, പക്ഷെ എനിക്ക് ഇതിൽ ഇത്തിരി വിഷമമുണ്ട് എന്ന്. ശരിക്കും ശ്രദ്ധിക്കുക, അർത്ഥം മനസ്സിലാക്കുക. എന്താ ഇവിടെ പറഞ്ഞേ, എനിക്ക് ഇത്തിരി വിഷമമുണ്ട്. എന്താ വിഷമമുള്ളത്? പടം വരയ്ക്കാനാണോ? രാജാവിന്റെ പടം വരയ്ക്കാൻ വിഷമമുണ്ടെന്നല്ല, പക്ഷെ ഇങ്ങനെ വരയ്ക്കാൻ ഇഷ്ടമില്ല എന്ന്. ഓൾ ദ സെയിം ഐ ഡു ഫീൽ റാദർ അൺഹാപ്പി. സോ വാട്ട് വാസ് ദ തിങ് ദാറ്റ് മേക്ക് ടിൽ അൺഹാപ്പി? പടം വരയ്ക്കാൻ പറഞ്ഞപ്പോ ടില് പറഞ്ഞു ഞാനത് ചെയ്യും, രാജാവിന്റെ കമാൻഡ് ആജ്ഞാപനം പോലെ ഞാനത് ചെയ്യും, എന്ത് നിസ്സാര കാര്യം പറഞ്ഞാലും. പക്ഷെ എനിക്ക് ഈ കാര്യത്തിൽ ഒരു ഇത്തിരി വിഷമമുണ്ട് എന്ന്. അബൌട്ട് പെയിന്റിംഗ് യുവർ ലോർഡ്ഷിപ്പ്, നിന്റെ ലോർഡ്ഷിപ്പ് ആർച്ച് ഡ്യൂക്കിന്റെ പടം വരയ്ക്കാൻ എനിക്ക് വിഷമമുണ്ട്. എങ്ങനെ? ഓൾ ബൈ യുവർ സെൽഫ്. ആർച്ച് ഡ്യൂക്കിന്റെ മാത്രമായിട്ട്, നിങ്ങളുടെ മാത്രമായിട്ട് ഒരു ഫോട്ടോ വരച്ചേക്കാൻ എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് അതിൽ ഇത്തിരി വിഷമമുണ്ട്. കാരണം എന്റെ ആർച്ച് ഡ്യൂക്ക് എങ്ങനെ ഭംഗിയുണ്ടാവാ, ചുറ്റും ആളുകൾ നിൽക്കണം, അതിന്റെ നടുക്ക് ഇങ്ങനെ ആർച്ച് ഡ്യൂക്ക്, അതാണ് ഭംഗിയെന്ന് അവൻ പറയാണ്. ആർച്ച് ഡ്യൂക്കിന്റെ ആർച്ച് ഡ്യൂക്ക് പറഞ്ഞ പോലെ വരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി വിഷമമുണ്ട് എന്ന്. എനിക്ക് ഇത്തിരി വിഷമമുണ്ട്. ഇറ്റ് ഈസ് നോട്ട് ടെറിബിൾ ടു തിങ്ക് യുവർ ലോർഡ്ഷിപ്പ് ബീങ് ലോൺലി ഫോർ എവർ ആൻഡ് എവർ. കാരണം എന്താ, എന്തുകൊണ്ടാ വിഷമമുണ്ട് തന്നെ? ഈസ് ഇറ്റ് നോട്ട് ടെറിബിൾ? അതൊരു ടെറിബിൾ അല്ലേ? ടെറിബിൾ ഭയാനകമായിട്ടുള്ള കാര്യമല്ലേ? ടു തിങ്ക് ഓഫ് യുവർ ലോർഡ്ഷിപ്പ്, ലോർഡ്ഷിപ്പ് ആരെ ആർച്ചെടുക്ക, ബീങ് ലോൺലി ഫോർ എവർ ആൻഡ് എവർ. ലോൺലി, ഒറ്റയ്ക്ക്, ഏകാന്തനായിട്ട്, ഒറ്റയ്ക്ക് ഫോർ എവർ ആൻഡ് എവർ. പടത്തിൽ വരച്ചേച്ചാൽ അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ അല്ലേ? എവർ ആൻഡ് എവർ, എന്നേക്കുമായിട്ട് അത് അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ എന്റെ ആർച്ചെടുക്ക് ഒറ്റയ്ക്ക് ലോൺലി ആയിട്ട്, ഒറ്റപ്പെട്ട്, വേറെ ആരും കൂട്ടില്ലാണ്ട് ഒറ്റയ്ക്ക് നിൽക്കുന്നത് എനിക്ക് ഇത്ര വിഷമമാണ്, അത് ഇത്ര ഭയാനകമല്ലേ എന്ന് ഒരു മറു ചോദ്യമാണ് അല്ലേ? അപ്പൊ എന്താ പറഞ്ഞത്? കിങ് എന്താ ആവശ്യപ്പെട്ടത്? ആർച്ചെടുക്ക് ഇവിടെ എന്താ ആവശ്യപ്പെടുന്നത്? ഹി ഡിമാൻഡ്, അല്ലെങ്കിൽ ഹി ആസ്ക്ഡ് ഹിം ടു ഡ്രോ ഹിസ് പിക്ചർ, ഹിസ് പോർട്രേറ്റ്. അവന്റെ പോർട്രേറ്റ്, അവന്റെ പിക്ചർ, അവന്റെ പടം വരയ്ക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ് അല്ലെ? അതിന് ടീൽ എന്താ മറുപടി പറഞ്ഞത്? ഹി ഈസ് റെഡി ടു ഡു ഇറ്റ്. ഞാനത് ചെയ്യാം, എനിക്ക് സന്തോഷമുള്ളൂ, പക്ഷെ ഈ കാര്യത്തിൽ എനിക്ക് ഇത്രയും ഐ ഫീൽ അൺഹാപ്പി, എനിക്ക് ദുഃഖം തോന്നും. ഹാപ്പി എന്താ? സന്തോഷം. അൺഹാപ്പി, ദുഃഖം. ഇവിടെ ഒരു ദുഃഖം ഉണ്ട്. എന്താ ദുഃഖത്തിന് കാരണം? എന്താ ഇവിടെ കാരണം പറയണത്? ഒരു കാര്യമുണ്ടവന്, അവന്റെ ആർച്ച് ഡ്യൂക്ക് ലോൺലി ഫോർ എവർ ആൻഡ് എവർ, എന്നും ഒറ്റപ്പെട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു ഫോട്ടോ, ഒരു ഭിത്തിയുമായി ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ ഒത്തിരി വിഷമമല്ലേ? ഇത്തിരി ഭയാനകമല്ലേ? രാജാവ് എന്നും ഒറ്റപ്പെട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നത് ഒരു ഭയാനകമായിട്ടുള്ള സീനല്ലേ എന്ന്. അതുകൊണ്ട് ഡോണ്ട് യു തിങ്ക്, നീ ഒന്ന് ആലോചിച്ചു നോക്കാൻ ആശ്ചര്യത്തിനോട് പറഞ്ഞു, ഒന്ന് ആലോചിക്കേ. ഡോണ്ട് യു തിങ്ക് ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ചുറ്റുമാരി വേണം, ആർച്ച് ഡ്യൂക്കിന്റെ ചുറ്റുമാരി നിൽക്കണം. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, അവിടെ കോർട്ടിലുള്ള സ്ത്രീകളും അവിടെയുള്ള ജെന്റിൽമാൻ പുരുഷന്മാരും, ദാറ്റ് ഹിസ് ഹൈനസ് അക്കംപനീഡ് അറ്റ്ലീസ്റ്റ് ബൈ ഹർ ഹൈനസ്. ആരാ ഹർ ഹൈനസ്? ഹൈനസ് ആരെയാണ്? രാജാവ്. ഹർ ഹൈനസ് നമ്മുടെ മിസ്സിസ് ആൻഡ് മിസ്റ്റർ പറയില്ലേ, മിസ്റ്ററിന്റെ എന്താണ് സ്ത്രീലിംഗാണ് മിസ്സിസ് അല്ലെ? അപ്പൊ ഡ്യൂക്കിന്റെ ഭാര്യയാണ് ഹർ ഹൈനസ്. ആരാണ് വെക്കാൻ പറഞ്ഞത്? ഹർ ഹൈനസ് ഡ്യൂക്ക്. ഡ്യൂക്കിന് ഒറ്റയ്ക്ക് പോരാ, അയാളുടെ പത്നിനെയും കൂടി വെക്കേണ്ടേന്ന്. ഹർ ലേഡീസ്, പിന്നെ അവളുടെ ലേഡീസ്, അവളുടെ തോഴിമാര്, അവളുടെ ജോലിക്കാരൊക്കെ ഉണ്ടാവില്ലേ, ദ നോബിൾ ജനറൽസ്, പിന്നെ കൊട്ടാരത്തിലുള്ള നോബിൾ ജനറൽസ് ഒക്കെ, ക്യാപ്റ്റൻസ്, ഇവിടെയുള്ള ക്യാപ്റ്റൻ ഹു അഡോൺ ദിസ് കോർട്ട്. അപ്പൊ ഈ കോർട്ടിനെ അലങ്കരിക്കാനായിട്ട്, ഈ കൊട്ടാരത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആർക്കൊക്കെ പടം വേണമെന്നാണ് പറഞ്ഞത്? ആരൊക്കെ പടം വേണ്ടത്? ആർച്ച് ഡ്യൂക്കിന്റെ ഒറ്റയ്ക്ക് പടം. ആർച്ച് ഡ്യൂക്ക് പറഞ്ഞത് എന്റെ ഒരു പടം വരയ്ക്കാൻ. പക്ഷെ പറയണേ, ആർച്ച് ഡ്യൂക്കിന്റെ ഒറ്റയ്ക്കുള്ള പടം പോരാ, ആരൊക്കെ വേണം? ആർച്ച് ഡ്യൂക്കിന്റെ കൂടെ അയാളുടെ കോർട്ടിലുള്ള ലേഡീസ് ആൻഡ് ജെന്റിൽമാൻസ്, ഇമ്പോർട്ടന്റ് ക്യാരക്ടേഴ്സ് ഒക്കെ ഉണ്ടാവും അല്ലെ? അവിടെ കോർട്ടിലുള്ള എല്ലാ
ലേഡീസും ആൻഡ് ജെന്റിൽമാൻ പിന്നെ ഹർ ഹൈനസ് ഹിസ് ഹൈനസ് ഷുഡ് ബി അക്കംപനീഡ് ഹിസ് ഹൈനസ് എന്ന് പറഞ്ഞാൽ എന്താ ഡ്യൂക്ക് ഹർ ഹൈനസ് എന്ന് പറഞ്ഞാൽ അയാളുടെ വൈഫ് ഡ്യൂക്കിനെയും അയാളുടെ വൈഫിനെയും അവളുടെ ലേഡീസും നോബൽ ജനറൽസ് ക്യാപ്റ്റൻസ് ഇതൊക്കെ വേണ്ടേന്ന് ഇവരുടെ ഒക്കെ പാട് ഇവിടെ നടുക്കായിട്ട് അവളുടെ ആർച്ച് ഡ്യൂക്കിനെയും അയാളുടെ വൈഫിനെയും വരയ്ക്കാൻ പോവാണ് അതെങ്ങനെയാണ് നോക്കി A court like this has few rivals in splendor. ഈ കോർട്ടിലെ ഇതുപോലൊരു കൊട്ടാരത്തിൽ എന്തുണ്ടാവും ഫ്യൂ റൈവൽസ് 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 ശത്രുക്കൾ ഉണ്ടാവും ഇൻ സ്പ്ലെൻഡർ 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 വളരെ ഗാംഭീര്യമുള്ളതും ലവ്ലിനസ് നല്ല സ്നേഹമുള്ളതും ആൻഡ് ഷിവലറി ഷിവലറി വളരെ പൊള്ളായിട്ടും മര്യാദയുള്ള ഇത്രയും ഈ കോർട്ടിന്റെ മര്യാദ ഈ കോർട്ടിന്റെ ആ സ്നേഹം അവരുടെ സ്പ്ലെൻഡർ ഒക്കെ കാണിക്കാൻ വേണ്ടിട്ട് ഇനി എങ്ങനെയാണ് വരയ്ക്കാൻ പോകുന്നത് ഇൻ ദ മിഡിസ്റ്റ് ഓഫ് സച്ച് വാലർ ആൻഡ് ബ്യൂട്ടി ഇൻ ദ മിഡിസ്റ്റ് ഓഫ് മിഡിസ്റ്റ് മിഡിൽ നടുക്ക് ഏതിന്റെ നടുക്ക് ഇവരുടെ ഒക്കെ നടുക്ക് എന്റെ ഡ്യൂക്ക് നിൽക്കാൻ പോവാണ് ഇൻ ദ മിഡിസ്റ്റ് ഓഫ് സച്ച് വാലർ ആൻഡ് ബ്യൂട്ടി വാലർ എന്താ വാലർ കറേജ് കറേജ് ആൻഡ് ബ്യൂട്ടി നല്ല ധൈര്യശാലികൾ ഇങ്ങനെ എല്ലാ നോബിൾമെൻസ് അല്ലേ കൊട്ടാരത്തിലെ അവരുടെ ഹെഡ് ഓഫ് ദ ക്യാപ്റ്റൻ ഓഫ് ദ ഗാർഡ് അതേപോലെ ഹെഡ് ഓഫ് ദ സോൾജേഴ്സ് എല്ലാവരും ഉണ്ടാവില്ലേ അവരൊക്കെ നിരന്ന് ഇങ്ങനെ നിൽക്കുകയാണ് ഐ വിൽ മേക്ക് അങ്ങനെ നിരന്ന് നിൽക്കുന്നതിന്റെ ഇടയിലെ നടുക്കായിട്ട് ഐ വിൽ മേക്ക് മൈ ലോർഡ് ആൻഡ് ലേഡി എന്റെ ലോർഡിനെയും അയാളുടെ ലേഡിയും അയാളുടെ വൈഫിനെയും ആർച്ച് ഡ്യൂക്കിനെയും അയാളുടെ വൈഫിനെയും ഷൈൻ ഫോർത്ത് ലൈക്ക് ദ മൂൺ സറൗണ്ടഡ് ബൈ ദ ലാൻഡേഴ്സ് എങ്ങനെയാണ് അവിടെ ഒരു സിമിലി ഉപയോഗിച്ചിരിക്കാണ് കേട്ടോ ലൈക്ക് കണ്ടോ ലൈക്ക് ദ മൂൺ ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് ലൈക്ക് വന്നാൽ എന്താണ് സിമിലിയാണ് സിമിലി എന്താ ഉപമ അപ്പൊ നമുക്ക് ഈ പാരഗ്രാഫ് വന്നിട്ട് ഇതിന് സിമിലി എടുത്ത് പറഞ്ഞാൽ എന്താണ് ഇവിടെ സിമിലി വരുന്നത് ഒരു കമ്പാരിസൺ ലൈക്ക് ഇതുപോലെയാണ് ലോർഡ് ആൻഡ് ലേഡി ഷൈൻ ഫോർത്ത് ലൈക്ക് ദ മൂൺ സറൗണ്ടഡ് ബൈ ലാൻഡേഴ്സ് എന്താണ് മൂൺ സറൗണ്ടഡ് ബൈ ലാൻഡേഴ്സ് മൂൺ എന്താ ചന്ദ്രൻ നടുക്ക് ചന്ദ്രൻ ഉദിച്ചു നിൽക്കാണ് അതിന് ചുറ്റും ലാൻഡേഴ്സ് വിളക്കുകള് അപ്പൊ ഇവിടെ ആരാ മൂൺ ഒരു കമ്പാരിസൺ അവിടെ ഇടത്ത് ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് പഠിക്കണം ഹു ഇസ് ദ മൂൺ ആൻഡ് ഹു ഇസ് ദ ലാൻഡേഴ്സ് മൂൺ ആരാ ഡ്യൂക്ക് ആൻഡ് ഹിസ് വൈഫ് അല്ലേ ഡ്യൂക്കും ഡ്യൂക്കിന്റെ വൈഫും ആണ് ഡ്യൂക്ക് ആണ് ഇവിടുത്തെ മൂൺ ആൻഡ് ഹു ഇസ് ദ ലാൻഡേഴ്സ് ചുറ്റും വിളക്കുകൾ റാങ്കൽ വിളക്കുകൾ കത്തിച്ചു വെച്ച പോലെ അതാരാ കോർട്ടിയേഴ്സ് ആ കോർട്ടിലുള്ള നോബിൾമാൻ ജെന്റിൽമാൻ അതുപോലെ ലേഡീസ് അവരെല്ലാവരും ഇല്ലേ അവരാണ് ലാൻഡേഴ്സ് കിട്ടിയോ അപ്പോ ഇവിടെ ഈ പാരഗ്രാഫ് കഴിഞ്ഞു ആ ഈ പാരഗ്രാഫ് കഴിഞ്ഞു അപ്പൊ ഈ പാരഗ്രാഫിൽ എന്താ പറഞ്ഞിരിക്കുന്നത് സിക്സ്ത് പാരഗ്രാഫില് ടില്ലിനോട് കിങ് ഒരു കാര്യം ആവശ്യപ്പെട്ടു ടില്ല് അതിനൊരു മറുപടി കൊടുക്കാണ് അത് അങ്ങനെ പോരാ എന്ന് വാട്ട് വാസ് ദ തിങ് ദാറ്റ് ദ കിങ് ഡിമാൻഡ് സ്റ്റോറി സമ്മറി എഴുതാൻ കിട്ടണം എല്ലാവർക്കും അതുകൊണ്ടാണ് പറയണേ പറഞ്ഞു നോക്കാം വാട്ട് വാസ് ദ തിങ് ദാറ്റ് ഹി ഡിമാൻഡ് ടു പെയിന്റ് ഹിസ് പോർട്രി എന്നതാ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ് അല്ലേ അങ്ങനെ ആവശ്യപ്പെട്ടപ്പോ ടില് പറയുകയാണ് ടിൽ പറയണ എനിക്ക് അങ്ങനെ വരയ്ക്കാൻ പറ്റില്ല എന്നല്ല എനിക്ക് അങ്ങനെ വരയ്ക്കാൻ ഇത്തിരി വിഷമമുണ്ട് അല്ലേ കിങ് എന്ത് ആവശ്യപ്പെട്ടാലും ഞാൻ ചെയ്യാന്ന് പറയുന്നുണ്ട് പക്ഷെ എനിക്കൊരു ഇത്തിരി വിഷമമുണ്ട് കാരണം എന്താ എങ്ങനെ വരയ്ക്കണം എന്നാ പറഞ്ഞ അവന്റെ ഡ്യൂക്ക് ലോൺലി ആയിട്ട് ഒറ്റപ്പെട്ട ഒരു ചുമരുമ ഒറ്റക്ക് ഫോർ ആൻഡ് എവർ ആൻഡ് എവർ എന്നും എന്നേക്കുമായിട്ട് അവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്ക അതെനിക്ക് ഇഷ്ടമല്ല കാര്യമില്ല എനിക്കത് വിഷമമുണ്ട് എന്റെ കിങ് എങ്ങനെ നിൽക്കണം ചുറ്റും ആളുകൾ അല്ലേ അതിന്റെ നടുക്ക് ഒരു മൂൺ പ്രകാശിച്ച് നിൽക്കണ പോലെ ചുറ്റും വിളക്കുകളുടെ നടുക്ക് മൂൺ പ്രകാശം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫോക്കസിംഗ് ആയിരിക്കും മൂൺ അല്ലേ അതുപോലെ ചുറ്റും ഈ കോർട്ടിയേഴ്സിനൊക്കെ നിർത്താം അതിന്റെ നടുക്ക് ഡ്യൂക്ക് ആൻഡ് ഹിസ് വൈഫ് നിൽക്കണമെന്ന് കിട്ടിയോ അടുത്ത പാരഗ്രാഫ് സെവൻത് പാരഗ്രാഫ് നോക്കാം ആർച്ച് ഡ്യൂക്ക് തോട്ട് ദാറ്റ് ഇറ്റ് വാസ് എ ഗുഡ് ഐഡിയ ഇത് കേട്ടപ്പോഴും ആർച്ച് ഡ്യൂക്കിന് അവന്റെ പടം വരയ്ക്കാനേ ആവശ്യപ്പെട്ടുള്ളൂ പക്ഷേ ടില്ലി ഇങ്ങനെ പറഞ്ഞപ്പോൾ അയാൾക്ക് തോന്നി ശരിയാണ് ഇവൻ പറഞ്ഞത് നല്ലൊരു കാര്യമാണ് ദ ആർച്ച് ഡ്യൂക്ക് തോട്ട് that it was a good idea nalla idea ne well my friend your painting will be great piece of art endha parane your painting kaananda ഇവ വരച്ചത് കാണണ്ട അതിനു മുൻപ് തന്നെ പറയാം കാരണം ഇതിന്റെ ഫോട്ടോസ് കണ്ടു അല്ലേ ഇവ വരച്ച പടങ്ങൾ കണ്ടില്ലേ അതുകൊണ്ട് പറയാണ് നീ എന്ത് വരച്ചാലും അത് നല്ല സൂപ്പർ ആവും
your painting will be great piece of art, nalloru piece of art aagum. What we want do we expect for this? Expect ya endanu nee expect cheyne pratheeshikkunnathu nee endanu nee njan oru painting varakkanam aarukku adiyukkinum pinayalle wife chittum courtiers ellavarum ninnu velliyoru paadana le adinu nee endanu expect cheyne expect ya pratheeshika ninakku endu reward aanu reward prathifalam आवश्यम आवश्यु You can pay me now. Ippo. Alagi later. Pinnide. Enikku vendi ippo thanno. Alagi ellam varichu kaniyittoy. Alagi eppada vendi as you please. Ishtapiduva. Thangalde ishtam endano adu pole cheyyo. Ippo tharan pettiye thanno. Adalle varichu kaniyittu venam. Alagi korchu varichu kaniyittu eppada ningalku ishtam. Appo thanna madhi. Pashche enikku ethra varanam? 100 gold coins. 100 pieces of gold enikku tharanam. അത് പറഞ്ഞ നിമിഷം തന്നെ എന്തു ചെയ്തു ഡ്യൂക്ക് എടുത്തു കൊടുക്കയാണ് ഹിയർ ആർ ദ 100 പീസസ് ഓഫ് ഗോൾഡ് ജന പിടിച്ചോ ഇപ്പോ തന്നെ പിടിച്ചോളാൻ 100 പീസസ് ഓഫ് ഗോൾഡ് ഇൻ അഡ്വാൻസ് ഞാൻ എന്തിനാണ് പടം വരയ്ക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ അഡ്വാൻസ് എന്താ മുൻകൂറായിട്ട് പൈസ കൊടുക്കുക അല്ലേ പടം വരയ്ക്കാനുള്ള പൈസ അഡ്വാൻസ് ആയിട്ട് പക്ഷെ പടം വര തുടങ്ങിയിട്ട് പോരൂല അതിനു മുൻപേ ഞാൻ തരികയാണ് സെഡ് ആർച്ച് ഡ്യൂ Giving him the gold. A gold कोड़ते तो आवश्यक बेटो इन्ना मी पिट चौला नहीं थे. My lord, you are the most generous of the masters. अबे आवश्यक बेटे पड़े कि मायल पैसा उड़ कर ले. इधर करना आर्चडूक अबे चोदी चप्पत है ना आर्चडूक का पैसा कोड़ तो अब अबे ऐंदा चेंज ने अबे मायल का संतोष है कारण इंगेने इतने फेटन तो पैसा कितने विचारित My lord, you are the most generous of masters. Sadhana masters, our dekirulla, aalilke joli karke paisa vle avishe petalu. Joli korchedittu kaiyalu advance aitu full amount kodukkan aalilke ishtapadu. Paisa full amount aalilke kodukkilla. Koreshe kodukkulu. Pakshe you are the best master aanu. Most generous master aanu. Generous, udara manasthithiyulla oru master aanu. Nee nalla udara manasthithiyulla master aanu. Kaaranam या चोदिच्चपड़िक्कुम या पड़ं वरक्कुन्नतिनु मुन्प तन्ने एनिक्कु नी अड्वांस तन्नु यू हैव फिल्ड मई लैंप विथ ऑयिल इंदेयाने यू हैव फिल्ड मई लैंप विथ ऑयिल एंडे लैंप एंडे विळक्किले नी एंतो ओळिच्चुन्नु ऑयिल एंतिना विळक्किले ऑयिल ओळिक्कुन्नतु विळक्क कत्तिक्कान अल्ले विळक्क कत्तणेंकिल नम्मल एंतु कोडुक्कणम विळक्किले एण्ण ओळिच्चु कोडुक्कणम अप्पो अवन परयाने यू हैव फिल्ड मई लैंप इवडे एंता लैंप एंडे जीवन जीवित लापे आयिलोड़ जीवन कीवि बेटर लाइफ एंजॉय इट विल फॉरएवर बर्न इन योर हार्ट इन एीविम विंगल कॉर्नर बहुमति वे विन या fit to summon us me endana ad arthamakkunnathu endana god when the god will summon us eppadana god nammale vilikka ennu alladinte artham endana adu kondu endana utheshikkunnathu ennu
this sentence means edhi vekya ee sentence means endu that nobody knows the exact time of her death. Nobody knows the exact time of our death. അടുത്ത ക്വസ്റ്റ്യൻ വൈ ഡസ് സ്റ്റിൽ ഫീൽ അൺഹാപ്പി എന്തുകൊണ്ടാണ് ടില്ല് അൺഹാപ്പി ആയത് അത് നമ്മുടെ ടെക്സ്റ്റിൽ തന്നെ അടയാളപ്പെടുത്തിയാൽ മതി കേട്ടോ എന്തുകൊണ്ടാണ് ടില്ല് അൺഹാപ്പി ആവാൻ കാരണം വിഷമം തോന്നാൻ കാരണം ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് ആ പടത്തിന്റെ നേരെ കണ്ടോ ഐ ഡു ഫീൽ കണ്ടില്ലേ ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ ലൈനില് ഐ ഡു ഫീൽ റാദർ അൺഹാപ്പി അബൌട്ട് പെയിന്റിംഗ് യുവർ ലോർഡ്ഷിപ്പ് ഓൾ ബൈ യുവർ സെൽഫ് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്നത് പെയിന്റ് ചെയ്യാനുള്ള വിഷമമായിരുന്നു എന്ന് അടുത്ത സെന്റൻസ് കൂടി ബീയിങ് ലോൺലി ഫോർ എവർ ആൻഡ് ഇറ്റ് ഈസ് നോട്ട് ടെറിബിൾ ടു തിങ്ക് ഓഫ് യുവർ ലോർഡ്ഷിപ്പ് ബീയിങ് ലോൺലി ഫോർ എവർ ആൻഡ് എവർ ഫസ്റ്റ് സെന്റൻസ് പറഞ്ഞാലും മതി നിങ്ങള് ഓൾ ദ സെയിം ഐ ഡു ഫീൽ റാദർ അൺഹാപ്പി അബൌട്ട് ദ പെയിന്റിംഗ് യുവർ ലോർഡ്ഷിപ്പ് ഓൾ ബൈ യുവർ സെൽഫ് അടുത്തൊരു ക്വസ്റ്റ്യൻ വൈ ഡസ് സ്റ്റിൽ ഫീൽ അൺഹാപ്പി കഴിഞ്ഞു ഹു ആർ കമ്പയർഡ് ടു ദ മൂൺ ആൻഡ് ദ ലാൻഡ് അത് ആ പാരഗ്രാഫിലാണ് നമ്മൾ പറഞ്ഞു അല്ലേ ഹു ആർ കമ്പയർഡ് മൂൺ ആരാണ് ലോർഡ് ആൻഡ് ദ ലേഡി ഇത് ലോർഡ് ആൻഡ് ദ ലേഡി കമ്പയർഡ് ടു മൂൺ ഇനി ലാൻഡ് ആരാണ് ദ കോർട്ടിയേഴ്സ് ആർ കമ്പയർഡ് ടു ദ ലാൻഡ് ലാൻഡ് എന്ന് പറഞ്ഞാൽ ആരാണ് ദ കോർട്ടിയേഴ്സ് The courtiers, C-O-U-R-T-I-E-R-S, courtiers ആണ് മൂന്ന് ആരാണ് ഇവിടെ ലോർഡും ലേഡിയും പിന്നെ കോർട്ടിയേഴ്സ് എന്ന് പറഞ്ഞാൽ കോർട്ടിയേഴ്സ് ആണ് ഇവിടെ ആര് ദ ലാൻഡേഴ്സ് അത്രയും ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ മതി ഈ മൂന്ന് ക്വസ്റ്റ്യൻ നാളേക്ക് പഠിച്ചിട്ട് വരിക ഈ രണ്ട് പാരഗ്രാഫാണ് എടുത്തത് അത് നന്നായിട്ട് വായിക്കാം ഈ മൂന്ന് ക്വസ്റ്റ്യൻ ആൻസേഴ്സും നാളെ പഠിച്ചിട്ട് വരിക